അമ്മായിക്കൊക്കെ എന്നാ ലൈക്കായിരുന്നു അറിയുമോ? കായലിന് കുറുകെ ഒരു തോടുണ്ട്. ആ തോടിൻ്റെ അവിടെ നിന്നുള്ള പാലാണ് ഈ കാണുന്നത്. പാലം പണിയാനുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ മുട്ടയിട്ടിരിക്കുകയാണ്. ഈ മുട്ടയൊക്കെ കയറിയാണ് നമ്മളിപ്പം പോകുന്നത്. ഇപ്പം വലയിടാനൊക്കെ ആൾക്കാർ വലയൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഒറിജിനൽ കായലിൻ്റെ സ്ഥലം. അതായത് നമ്മൾ കുളിർക്കെ കാണാനായിട്ട് പറ്റിയ ഒരു ഏരിയ. നല്ല വിജനമായ സ്ഥലമാണ്. എന്ത് കാര്യത്തിനും നല്ല ഒരു സ്ഥലമാണിത്. അപ്പം അങ്ങ് ദൂരെ കാണുന്നൊക്കെയാണ് ചേർത്തല, വൈക്കം, ഇങ്ങനെയുള്ള ആ ഏരിയകളൊക്കെയാണ് കാണുന്നത്. ഞാനിപ്പോൾ ഈ മുട്ടയിൽ കൂടെ നടന്നു പോവാണ്. മുട്ടിൻ്റെ മുകളിൽ കൂടെ അതായത് മണ്ണിട്ടിരിക്കുകയാണ്. നമുക്ക് നടന്ന് പോകത്തക്ക രീതിയിൽ ഉള്ള സംവിധാനങ്ങളൊക്കെയാണ്. ഇതിലെ ഒരു വഴിയാണ്. അതായത് ഒറ്റയ്ക്കിരിക്കാനും ഒക്കെ നല്ല ഒരു സ്ഥലമാണ്. കായലിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളിവിടെ കപ്പലുമാവ് കാണാം. നമ്മുടെ ഇവിടുത്തെ കപ്പലുമാവല്ല, ഇതൊരു വെറൈറ്റി കപ്പലുമാവാണ്. കപ്പലുമാവിൻ്റെ തോട്ടമാണ് ഇവിടെ കൂടുതലും കാണുന്നത്. ഒരു ആരുമില്ലാത്തൊരു സ്ഥലമാണിത്. ആരുമില്ലാത്തെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വീടുകളൊക്കെ ഉള്ളൂ. ഇത് മൊത്തം കപ്പലുമാവാണ്. കപ്പലുമാവ് തോട്ടമാണ്. സർക്കാരിൻ്റെ ആണോ എന്ന് അറിയത്തില്ല. മൊത്തം കാട് പോലെയാണ് ഇത് കപ്പലുമാവ് ഉണ്ടായിരിക്കുന്നത്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മെസ്സേജ് അയക്കണം. അതായത് വെച്ചൂരാണ് ഈ സ്ഥലം.